ഞങ്ങൾ അങ്ങനെ ഊട്ടിയിലെത്തി. ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത് കുന്നൂരിലാണ്. ഡി റോക്ക് ജംഗിൾ പറയുന്ന ഒരു റിസോർട്ടിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. നല്ല ആംബിയൻസ് ആയിരുന്നു, അതിൻ്റെ എല്ലാ അടിപൊളിയായിരുന്നു. രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നീട് പാർക്കിലോട്ടാണ് പോയത്. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മളിതിനെ പോണെന്ന് പറയും. ഞങ്ങള് ജീപ്പ് സഫാരി പോവാണ്. എവിടെയാണ്? അവലാഞ്ചിയിൽ. ഫോറസ്റ്റ് റൈഡ് 1 hour. ഊട്ടിയിലല്ല അവലാഞ്ചി കേട്ടോ. അവൻ പാലക്കാടാണ് ഉദ്ദേശിച്ചത്. ഹാപ്പി ആണോ? റക്കാനോ? Fresh drinking water. ഓക്കെ ആണോ? ഞങ്ങൾ അവലാഞ്ചിയിലുള്ള ജീപ്പ് സഫാരി ഒക്കെ കഴിഞ്ഞ് തൊട്ടടുത്തുള്ള ഒരു ലൈക്കിലേക്കാണ് പിന്നെ പോയത്. നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആയിരുന്നു, കുട്ടികളൊക്കെ എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ തൊട്ടടുത്ത് അതിൻ്റെ ഒരു കുഞ്ഞ് ഹോട്ടലുണ്ടായിരുന്നു, അവിടെ നിന്നായിരുന്നു ഞങ്ങളുടെ ലഞ്ച്. എന്താ പറയുക, ഒരു അടിപൊളി ലഞ്ചായിരുന്നു. എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് കഴിച്ച ഫുഡായിരുന്നു അന്ന്. കാണാൻ നല്ല ഇതൊന്നും ഇല്ലെങ്കിലും ഫുഡ് അടിപൊളിയായിരുന്നു. സാധാരണ കേക്ക് വേറെ കൊടുക്കുന്നു. ഞാൻ തന്നെ ഇത് നൂഡിൽസ് അല്ല, ഇത് ഫ്രൈഡ് റൈസ്. എങ്ങനെയുണ്ട്? സൂപ്പർ. ഉപ്പുണ്ടോ? എങ്ങനെ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയും. സ്പൂണിങ്ങനെ തിരിച്ചു നോക്കി. അപ്പൊ അല്ല, കയ്യിൽ ഓൾറെഡി ഫുഡാണ്, വരുന്നില്ല. ഒരു ചിക്കൻ നൂഡിൽസ്, ഒരു എഗ് ഫ്രൈഡ് റൈസ്. ലഞ്ചൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ പോയി ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കാണ്. അവിടുത്തെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ഓരോ പ്രോസസ്സ് കാണാൻ നമുക്ക് നല്ല രസമായിരുന്നു. ടേസ്റ്റും നല്ല ടേസ്റ്റുള്ള ചോക്ലേറ്റ്സ് നമുക്ക് അവർ തരുമായിരുന്നു, കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്.
ഫ്രണ്ട്സ് ഞങ്ങൾ അങ്ങനെ ലാസ്റ്റ് ഊട്ടിയിൽ പോയത് ടീ പാർക്കാണ്. പാർക്കിൽ പോയപ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഒരു ഹിഡൻ പ്ലേസ് ആയിരുന്നു അത്. കുട്ടികളിനെയൊക്കെ പാർക്കിൽ കളിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. നല്ലൊരു പാർക്കും ഉണ്ടായിരുന്നു കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലം, നല്ല ഫ്രീ ആയിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്ത സ്ഥലം.